প্রতিভা হব নোৱাৰে। তেখেতৰ ভাষাৰ সমস্যা আছে, তেখেতে হিন্দী ভালকে ক'ব নাজানে। ভাই চাহ ইনকা নাম কিয়া হে আৰু কিয় উদ্দেশ্য লৈকে মতলব ইয়ে বাইক ৰাইডিং যো ইয়ে পুৰা ভাৰতবৰ্ষ সাথ মে নেপাল ভূটান ভি আপলোক ঘূম ৰে ইছকা কাৰণ কিয় হে উদ্দেশ্য কিয় হে কিয় বতনা চাহতে সমাজ কো ইছকা মতলব কিয় হে ইছকা নাম হে গিরীশ কুমার জি এ নৌকৰি কৰতা হে ৰেলৱে মে জি সিনিয়ৰ কমাৰ্চিয়েল ক্লাৰ্ক अच्छा इसका उद्देश्य मतलब अभी बचपन से पोलियो से उसको पाव हैंडीकैप्ड है, लेकिन इसके जैसे बहुत आदमी अभी घर में बैठा है मेरे से कुछ नहीं होगा, लेकिन ये बोलते हैं होगा क्यों नहीं होगा, इसका सभी आदमी को दिखाने के लिए अभी ये इसको अपना से बोल रहे कन्याकुमारी से गाड़ी स्टार्ट करके April 5 को स्टार्ट किया है और नेपाल भूटान और तीन राज्य हिंदुस्तान इंडिया नेपाल भूटान तीन राज्य पूरा ऑल इंडिया नेपाल भूटान ऐसे करना है। अभी April 5 को हम लोग स्टार्ट किया, वो April 5 से गाड़ी चलाता है। अभी ये अभी भी बोलता है घर में बैठना, हर हैंडीकैप्ड आदमी से बोलता है कुछ नहीं होगा आप लोग सब निकलो, सभी आदमी एक ही है, मतलब हैंडीकैप्ड बोले से उसी से हर चीज़ होगा, लेकिन अपना मन में कुछ नहीं होगा कुछ नहीं होगा, लेकिन होगा वो मैसेज देते हो। आपको कैसा लगा घूम के सारा इंडिया? नॉर्थ ईस्ट में आके कैसा लगा, एनवायरनमेंट कैसा लगा? नॉर्थ ईस्ट अभी जा रहे हैं? नहीं जा रहे हैं, नॉर्थ ईस्ट आ गए हैं। आसाम में आके कैसा लगा? आसाम में फाइन फाइन ओके। ऐसा तो भाव जो शारीरिक प्रतिबंधकता है, जो दिव्यांग है, खुद को कमजोर समझते हैं, फिर उनको एक मैसेज देने के लिए जो वो ये लोग ये जो इंसान साउथ से पूरा देश घूमकर साथ में भारत भूटान दोनों घूमकर अभी नॉर्थ ईस्ट में आए हैं, तो ये मैसेज जो आप किस तरीके से थे, किस नज़रे से देखते हैं? देखिए ये एक तरह से एक रियल वॉरियर्स हैं, डिस्पाइट हैविंग इज डिफरेंटली एबल्ड, इन्होंने एक ये इनिशिएटिव लिया है एक मैसेज स्प्रेड करने के लिए भी, नहीं ऐसे लोग भी ऐसे इंसान भी लाइफ में बहुत कुछ कर सकते हैं। आई सैल्यूट देम द काइंड ऑफ इनिशिएटिव ही हैज़ टेकन और आई विश हिम ऑल द बेस्ट। ऑलमोस्ट दे हैव कवर्ड द एंटायर इंडिया और काफ़ी कुछ अचीव कर चुके हैं और एक बढ़िया मैसेज इन्होंने स्प्रेड आउट किया है और ऐसे ही लोगों को आना चाहिए, बाहर आना चाहिए, ऐसा इनिशिएटिव लेना चाहिए और एक अच्छा मैसेज कन्वे करना चाहिए। তেখেতে এটা কথা কৈছে যে এইসকল এনে ধৰণৰ যিসকল ব্যক্তি আছে যেওঁলোকৰ শাৰীৰিক ഹരിയാനയിൽ നിന്ന് പിന്നെ ഞാൻ അടുത്തത് ജമ്മുവിലേക്കാണ്, ജമ്മുവിൽ പോയ ശേഷം അന്ന് അവിടെ സ്റ്റേ ചെയ്തിരുന്നു, പിന്നെ കാശ്മീരിലേക്ക് പോകണമെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞേ പോകുള്ളൂ, കാരണം മിലിറ്ററി ട്രക്കുകൾക്ക് പോകുന്നതിനാണ് കൂടുതൽ പ്രിഫറൻസ്, അപ്പോൾ ആഴ്ചയിൽ 3 ദിവസം മാത്രമേ നമ്മളെ കടത്തി വിടാറുള്ളൂ, അപ്പോൾ അതിൻ്റെ അടുത്ത ദിവസം ഞങ്ങൾക്ക് പോകാനുള്ള അനുമതി കിട്ടും, പോകാൻ ഞായറാഴ്ച ആയിട്ട് എഴുതി വന്നത് പോകാൻ പറ്റില്ലാന്നുണ്ടും അവിടുത്തെ പോലീസ് ഓഫീസർക്ക് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളെ മാത്രം അന്ന് വിട്ടു, ബൈക്ക് യാത്രക്കാരെ വിട്ടില്ലായിരുന്നു, അവർ വളരെ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത അങ്ങനെ കാര്യങ്ങളവർ വിടുന്നുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ പിറ്റേ ദിവസം ഞങ്ങൾ രാവിലെ തന്നെ അവിടുന്ന് പോയി കാശ്മീർ എത്തി, കാശ്മീരിൽ നിന്നും അവിടെ സ്റ്റേ ചെയ്ത് ഒരു ദിവസം അവിടെ എല്ലാം കറങ്ങി, അതിനുശേഷം പിന്നീട് വന്നത് ശ്രീനഗറിലേക്കാണ്, ശ്രീനഗറിൽ വന്നു, ശ്രീനഗറിൽ നിന്ന് പിന്നെ ഞങ്ങൾ നേരെ ഗുൽമാർഗ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ഗുൽമാർഗ് എന്ന് പറഞ്ഞാൽ അത് അത്ര ഫേമസ് തന്നെയാണ് അവിടെ, എങ്കിലും കൂടുതൽ ആൾക്കാരെ കൂടെ പോകാറില്ല, അത് ഞങ്ങൾ പോകുന്ന സമയത്ത് -3 ഡിഗ്രി ആയിരുന്നു, അതായിരുന്നു ഇത് മല കയറി പോകുമ്പോൾ വണ്ടിക്കാണെങ്കിൽ സ്പീഡ് കിട്ടുന്നില്ല വണ്ടി, പിന്നെ ഓക്സിജന്റെ അളവ് കുറവായതുകൊണ്ട് ശ്വാസം മുട്ടലിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല, ഭക്ഷണം ഈ നമ്മൾ വിചാരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാകുന്ന ചൂടാണ്, പക്ഷെ അതിനേക്കാൾ ഭയങ്കര പ്രശ്നമാണ് തണുപ്പ്, നമ്മൾ സാധാരണ തണുപ്പല്ല അത്, നമ്മൾ ചൂടിനേക്കാൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തണുപ്പാണത്, കാരണം എന്താ -3 ഡിഗ്രി എന്നൊക്കെ പറയുമ്പോൾ നമ്മളെപ്പോലെ കേരളത്തിലെ ജീവിച്ച ആൾക്കാരൊന്നും ഒരിക്കലും -3 ഡിഗ്രി കണ്ടിട്ടുണ്ടാവില്ല, അപ്പൊ നമുക്കത് അങ്ങനെ ശരീരം പ്രതിരോധിക്കാനുള്ള പോയി ഓടിക്കുക, കൈയൊക്കെ ഇങ്ങനെ മരച്ചിരുന്നെങ്കിൽ ഉടർത്താൻ പറ്റില്ല, വണ്ടി അങ്ങനെ അത്രയും ബുദ്ധിമുട്ട്, പിന്നെ വണ്ടി കറന്ന് നമുക്ക് ഒരു തന്നെ ശ്വാസം മുട്ടലുണ്ടാവും. അങ്ങനെ അവിടെ 4 മണിയായപ്പോഴും ഗുൽമാർഗ് പോയിട്ട് ഒരു റൂം എടുത്തു, ആ റൂം എടുത്തു, അപ്പൊ അതിന്റെ ഉള്ളിൽ പോയിട്ട് അപ്പൊ ഉച്ചക്ക് പോലും ഒന്നും കഴിച്ചിട്ടില്ല, പക്ഷെ കഴിക്കാൻ തോന്നുന്നുണ്ട്, കാരണം അത്ര തണുപ്പാണ് ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് വെള്ളം പോലും തൊടാൻ ഒന്നും തോന്നുന്നില്ല, കുടിക്കാനോ ഒന്നും തോന്നുന്നില്ല. അപ്പൊ അങ്ങനെ ഞങ്ങൾ റൂമെത്തി, ഒരു അവിടെ എന്താണ് അവിടെ ജനവാസമില്ല, അതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഈ ഗുൽമാർഗിൽ ജനങ്ങളില്ല, ജനവാസം ടൂറിസ്റ്റ് ഏരിയ, എന്റെ പ്രത്യേകത തന്നെ അവിടെ ലോഡ്ജുകൾ മാത്രമേ ഉള്ളൂ, അതായത് ഇങ്ങനെ സഞ്ചാരികളും ഇങ്ങനെ യാത്രാപ്രേമികളും മറ്റും ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു സ്ഥലമാണ് ഗുൽമാർഗ്.
അപ്പൊ നമുക്ക് റൂം എടുക്കാം, അവിടെ നമുക്ക് എല്ലാ ഫുഡും നമുക്ക് ആവശ്യമുള്ള എല്ലാം കിട്ടും, നമുക്ക് എന്താ ആവശ്യം ഇതെല്ലാം കിട്ടുന്നുണ്ട് ഫുഡ്. അപ്പൊ അങ്ങനെ ആളുകളില്ല, ജനങ്ങൾ താമസിക്കുന്ന അത്ര തണുപ്പാണ്, ഇല്ലാതെ ഒരു ടൂറിസ്റ്റ് ഏരിയ ആയിട്ട് അവര് കുറച്ച് ഹോട്ടലുകളും ലോഡ്ജുകളും മാത്രമേ ഉള്ളൂ. അങ്ങനെ അവിടെ പോയി അപ്പൊ റൂം എടുത്തപ്പോ ഹീറ്റർ വർക്ക് ചെയ്യില്ല, കയ്യും കാലൊക്കെ വന്നിട്ട് എനിക്കാണെങ്കിൽ ശ്വാസം ഒക്കെ അങ്ങനെ മുട്ടാൻ തുടങ്ങി. പിന്നെ അവരെ മരുന്ന് മെഡിസിൻ ഒന്നും ഞാൻ കഴിച്ചിരുന്നില്ല. അങ്ങനെ പിന്നെ അവിടെ പോയി ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞാൽ ഹീറ്റർ ചെയ്തു, അതായത് ബെഡിന്റെ അടിയിൽ കൂടെയാണ് ഹീറ്റർ. ബെഡിന്റെ അടിയിൽ ഒരു ഒരു പ്രത്യേക കമ്പിളി പോലെ ഒരു സാധനമാണ്, അതിന്റെ ഉള്ളിൽ കൂടെയാണ് ഹീറ്റ് വരിക, പിന്നെ റൂമിലല്ല ഹീറ്റ്. അപ്പൊ നമ്മൾ ഇത് കൈന്റെ മുകളിൽ കടന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സൈഡിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യണ സാധനം, ചൂട് അത്ര വേണം കൂട്ടാം, ചൂട് അത്ര വേണം കുറയ്ക്കാം. അങ്ങനെ അപ്പൊ നമ്മള് അത് വന്ന ശേഷമാണ് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് എഴുന്നേറ്റിരിക്കാൻ പോലും ഒരു ഇത് പറ്റും, അത്രയും വയ്യാണ്ടായി അവിടെ എത്തുമ്പോഴേക്കും. പിന്നെ എന്താണ് പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ നമ്മൾ ഒരു ആൾപ്പൊക്കത്തിലൊക്കെ അങ്ങനെ മഞ്ഞുമലകൾ കിടക്കുന്നത് ഹോട്ടലിന്റെ മുമ്പിലും അതുപോലെ നമ്മുടെ ഹോട്ടലിലെ ജനലിന്റെ അരികിലൊക്കെ മഞ്ഞുമലകളാണ്, എല്ലാം ഇങ്ങനെ മഞ്ഞുമലകളായിട്ട് കിടക്കുന്നത്. നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചാലും വിചാരിച്ചു, പക്ഷെ അത് ശരിക്കും അടുത്ത് നോക്കുമ്പോൾ ശരിക്കും മഞ്ഞ് കയ്യിലെടുത്ത് പൊടിഞ്ഞു പൊടിഞ്ഞു വരും. പല സ്ഥലങ്ങളിലും അങ്ങനെയായിരുന്നു, പക്ഷെ വളരെ നല്ല സ്ഥലമായിരുന്നു. പക്ഷെ നമുക്ക് കാലാവസ്ഥ നമുക്ക് ചേരാത്തോണ്ട് നമുക്ക് കൂടുതൽ സമയം അതിന് റോട്ടിൽ വന്നില്ല, റോഡെല്ലാം ക്ലീൻ ആണ്, ടാറിട്ട റോഡ് പ്രശ്നങ്ങളില്ല. പക്ഷേ സൈഡുകളിലാണ് റോഡ് എനിക്ക് അവർ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്ന അവിടെ അതിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ വണ്ടി കയറുന്നില്ല, വണ്ടി നല്ല കുത്തനെയുള്ളതാണ്, വണ്ടി സ്പീഡ് കമ്മിയായിട്ട് വളരെ സ്ലോ, ഒരു 30-35 കിലോമീറ്റർ മുകളിലേക്ക് വണ്ടി കൈ കൊടുത്താൽ കയറില്ല. എനിക്കൊന്ന് അതിന്റെ കൊണ്ടാണ് വണ്ടി കയറാതെ വരുന്നതും നമ്മൾക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. കൈ ഒക്കെ വരുന്ന നമുക്ക് ഒരു 10-15 മിനിറ്റ് കൂടെ നമ്മൾ കൈ നിവർത്തിയില്ല, പിന്നെ കൈ നിവരില്ല, തണുപ്പുണ്ട് ആ ഒരു. പക്ഷെ വളരെ നല്ല വളരെ ഒരു രസകരമായ ഒരു സംഭവം. ലേയിലേക്ക് ഞങ്ങൾ പോവാൻ ചോദിച്ചപ്പോ ഞങ്ങളോട് അവിടെ അവരുടെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാൾ പറഞ്ഞു ആ സമയം ലേയിലേക്ക് പോകാൻ പറ്റുന്ന സമയമില്ല. അത് മാത്രമല്ല, രണ്ടാമത്തെ നിറവ് ഞങ്ങളുടെ കൂടെ തിരുവനന്തപുരത്ത് വന്ന കുറച്ച് ആൾക്കാർ കൂടെ ഈ ഇവിടെ നമ്മുടെ എന്താണ് മറ്റേ ജമ്മുന്ന് കൂടി ജമ്മുന്ന് നമ്മുടെ കൂടെ അവരും ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അവിടുന്ന് പോകുമ്പോൾ അവിടെ പരിചയപ്പെട്ടു, ജമ്മുന്ന് പരിചയം. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് വന്നു. അപ്പൊ ഞങ്ങൾ പോയ ജമ്മുന്ന് കാശ്മീർ റൂം എടുത്ത് അപ്പൊ അവിടെ ചോദിച്ചപ്പോ അവിടെ തന്നെ ഇതുപോലെ ഞങ്ങൾ വരുന്ന അറിഞ്ഞിട്ട് വേറൊരു പാർട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുന്നത് ഇപ്പൊ നിങ്ങൾ പോവാ ജസ്റ്റ് തുറന്നിട്ടേ ഉള്ളൂ, ഇപ്പൊ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. കാരണം എന്താ, നിങ്ങൾ എല്ലാവരും വണ്ടി രണ്ടുപേരുണ്ട്, ഞങ്ങളുടെ കൂടെ കണ്ട പോയി 6 പേര് 3 വണ്ടിയുള്ളൂ, അവരും ഡബിളാണ്. അപ്പൊ അവര് പറഞ്ഞ ഈ മഞ്ഞ് പീസുകൾ പൊട്ടുത്ര, നമ്മളെ ഈ രണ്ടു പേരുടെ ലോഡ് കൊണ്ട് പൊട്ടിക്കഴിഞ്ഞാൽ ഇതങ്ങനെ സ്കിഡായി നേരെ താഴത്തേക്ക് പോകുന്നു, ചവിട്ടിയാൽ നമുക്ക് വണ്ടി പിടിച്ചാൽ കിട്ടില്ല. ഞാൻ 1 വർഷം 3-4 പ്രാവശ്യം പോകുന്ന ആളാണ്, എന്റെ ഒരു എക്സ്പീരിയൻസ്. നിങ്ങളെ ഞാൻ തടുക്കുന്നില്ല, പോകണ്ടെന്ന് പറയുന്നില്ല, പക്ഷെ വളരെ ഡേഞ്ചർ ആണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞങ്ങൾ അത് ഒഴിവാക്കിയത്. ലേ ലഡാക്ക് ഇനി ഒരു പ്രാവശ്യം പോകാനുള്ള ഒരു പരിപാടി നോക്കിട്ട് അതിന്, അത് ബൈക്കല്ല ഉദ്ദേശിക്കുന്നത്, വേറെ കാർ അങ്ങനെ എന്തെങ്കിലും പോവാന്നുള്ളത് അത് കാണാൻ, അത് മാത്രമേ കാണാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതിന് വേണ്ടി ഒരു അവസരം നമ്മള് ജമ്മുവിൽ എന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ട് പ്രശ്നം എന്താണല്ലേ, ജമ്മുവിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മിലിറ്ററിയുടെ ആധിപത്യം, സിവിലിയൻസും നമ്മുടെ അവിടുത്തെ ജനങ്ങളെല്ലാം നമ്മളോട് നല്ല പെരുമാറ്റമാണ്. അവർക്ക് നമ്മള് അവര് എനിക്ക് തോന്നുന്നു അവിടുത്തെ ഇഷ്യൂ അവിടുത്തെ നാട്ടുകാരും അവിടുത്തെ മിലിറ്ററിയും തമ്മിലാണ്. നമ്മളെ പോലെ യാത്ര ചെയ്യുന്നവർക്കൊന്നും ഒരു പ്രശ്നമില്ല, നമ്മൾ പോകുമ്പോൾ പലരും ഞങ്ങൾ അവരുടെ വീട്ടിലേക്ക് വിളിക്കുന്നത് വരും, നിങ്ങളിങ്ങനെ വന്നാലും ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കൂടാന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ പോയിട്ടില്ല, ഞങ്ങൾ റൂം എടുക്കുക ചെയ്ത്. അപ്പൊ നമ്മൾ ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും അവിടെ ഇല്ല, വളരെ നല്ല അനുഭവമായിരുന്നു. പക്ഷെ അവരെന്താ പറഞ്ഞു, ഇതാണ് മിലിറ്ററി വാനങ്ങാൻ പറ്റും, നമുക്ക് പേടിയാവും. കാരണം നമ്മൾ നിൽക്കുമ്പോൾ നമ്മളെ നേർക്ക് തോക്ക് വരിക്കുന്നത്, വണ്ടിയിൽ ഇങ്ങനെ പോകുന്ന 10-30 വണ്ടി കടന്നു പോകുന്നു, എല്ലാം തോക്ക് വെച്ചിട്ട്, നമ്മള് സിനിമയെ കാണുന്നില്ല, എല്ലാം തോക്ക് വെച്ചിട്ട് പിന്നെ ഓരോ കൂട് പോലെ ഉണ്ടാവും, അതിന്റെ ഉള്ളിലൊക്കെ തോക്ക് വെച്ച് ഇങ്ങനെ ഇരിക്കും. നമ്മൾ നമുക്ക് ഭയങ്കര ഒരു എന്താണ് ആ അന്തരീക്ഷത്തിൽ നമുക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര പേടി തോന്നും, എന്താണ് സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല അവിടുത്തെ കാര്യങ്ങൾ. അപ്പൊ അതാണ് ഒരു പ്രശ്നമുണ്ട്. പക്ഷെ അതൊക്കെ നല്ല സ്ഥലമാണ് എല്ലാം, പക്ഷെ പേടിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥയുണ്ട് മാത്രമല്ല. പിന്നെ ശ്രീനഗറിന്ന് നമ്മള് പത്താൻകോട്ട് നേരെ മണാലിക്കാണ് വെച്ചു പിടിച്ചത്. മണാലി എന്ന് പറയുമ്പോൾ വളരെ ഞങ്ങള് പോയ സമയത്ത് ഇപ്പോഴത്തെ റോഡിന്റെ അവസ്ഥ എനിക്കല്ല തീരെ മോശമായിരുന്നു, നല്ല ചൂടും. മണാലി എപ്പോഴും എല്ലാവരും തണുപ്പ് നടന്നാണ് ഞങ്ങൾ പോകുന്നത്. മണാലി ഒരു മണാലിയിലേക്ക് എത്തുന്നതിന് ഒരു 15 കിലോമീറ്ററിന്റെ തണുപ്പായി തുടങ്ങി. മണാലിയിലേക്ക് വന്നു അവിടുന്ന് ശ്രീനഗറത്തോട്ട് നല്ല ചൂട്, അങ്ങനെ ചൂടായ പിന്നെ റോഡും മോശം, പിന്നെ പൊടി പറക്കുക അത്ര പൊടി, നമുക്ക്
ഹെൽമെറ്റ് ഗ്ലാസ് തുറന്നിട്ട് ഓടിക്കാൻ പോലും പറ്റില്ല, അത്രയ്ക്ക് പൊടിയും അത്ര റോഡും മോശം അവിടെ. അങ്ങനെ അവിടെ വന്ന ഒരു മണാലിയിൽ എത്തുന്നതിനൊരു നമ്മളെ ശരിക്കും പറഞ്ഞ പ്രോപ്പർ മണാലി എത്തുന്നതിന് 5 കിലോമീറ്റർ മുമ്പ് മഴയായി വൈകുന്നേരം. മഴ പെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും പിന്നെ മൊത്തം നല്ല തിരക്കുമുണ്ടോ, വണ്ടികൾ നിറയെ ഉണ്ട്. അങ്ങനെ വന്ന് തിരക്ക് ചെളി കൊണ്ട് ഇതായിട്ട് വണ്ടി ഒരു 4-5 കിലോമീറ്റർ അങ്ങോട്ട് എത്താൻ തന്നെ ഏകദേശം 1 മണിക്കൂർ എടുത്തു. വണ്ടികൾ ബ്ലോക്കായി ബ്ലോക്കായി നിന്ന് നിന്ന് നിന്നിട്ട് മണാലി എത്തി. അവിടെ എത്തിയപ്പോ ഒരു 6 മണി 6:30 റൂം. അതിനുശേഷം ഭയങ്കര തണുപ്പായിരുന്നു, രാത്രി നല്ല തണുപ്പ്. പക്ഷെ പകല് മണാലി എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഒരു 15 കിലോമീറ്റർ, ഏകദേശം മണാലി എത്തിയ 15 കിലോമീറ്റർ, നമ്മുടെ ശ്രീനഗറിൽ അവിടെ എത്തുന്നതിന് 15 കിലോമീറ്റർ മുമ്പ് വരെ നല്ല ചൂടാണ്. മണാലിയില് രാത്രി നല്ല തണുപ്പായിരുന്നു, നമുക്ക് അത്രയും നല്ല തണുപ്പുണ്ടാവും. അങ്ങനെ മണാലി, മണാലിന്ന് പിന്നെ നേരെ ചണ്ഡീഗഡാണ് പോയത്. മണാലിയിൽ നിന്ന് പിറ്റേ അടുത്ത ദിവസം സ്റ്റേ ചെയ്ത് വേണം ചണ്ഡീഗഡ് പോയി. ചണ്ഡീഗഡിൽ നിന്ന് പിന്നെ ഞങ്ങള് കുറെ ദിവസം ഓടിയാണ് വണ്ടിയൊക്കെ ഒന്ന് സർവീസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു താമസിക്കാനും അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഒരു ദിവസം സർവീസ് ചെയ്യണം. നേരെ ഞങ്ങൾ തിരിഞ്ഞും മറിഞ്ഞൊക്കെ പോയത് നേരെ ബറേലിക്ക് തിരിച്ചുപോയി. അവിടെ നമ്മള് ബറേലിയിൽ നിന്ന് ഗിംകോർബെറ്റ് പോയി. അവിടെ നിന്ന് അടുത്തത് ഗാസിയാബാദ്. ഗാസിയാബാദിൽ നിന്ന് നമ്മൾ പിന്നീട് പോയത് അയോധ്യയിലേക്കാണ്. അയോധ്യയിൽ രാമക്ഷേത്രം മറ്റൊക്കെ കണ്ടു, അന്ന് അവിടെ സ്റ്റേ ചെയ്തു. അതിനുശേഷം വാരണാസി, വാരണാസിയിൽ നിന്ന് നേരെ വിട്ടത് ധനബാദിലേക്കാണ്. ധനബാദിൽ നിന്ന് വീണ്ടും കൽക്കട്ട പോയി. കൽക്കട്ടയിൽ നിന്ന് ബിക്കരംഗഞ്ച് എന്ന് പറഞ്ഞ ബീഹാർ അവിടെ എത്തി. കൽക്കട്ടയ്ക്ക് വന്നിട്ട് തിരിച്ചു വീണ്ടും അങ്ങോട്ട് ബീഹാറിലോട്ട്, അവിടുന്ന് നേപ്പാളുകാരാണ് ഉദ്ദേശിച്ചത്. അവിടുന്ന് ഞങ്ങള് നേരെ പോയി സൊണാലി. ബീഹാറിലാണ് ഞങ്ങൾ എല്ലാവരും, ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോ 99% ആൾക്കാരും പറഞ്ഞത് ബീഹാർ ശ്രദ്ധിക്കണം, 6 മണിക്ക് ശേഷം റൈഡേഴ്സ് വരെ, 6 മണിക്ക് ശേഷം വലിയ പ്രശ്നമാണ് അങ്ങനെ. അതുകൊണ്ട് നിങ്ങൾ എത്ര ഓടിയും 4 മണി വരെ റൂം നോക്കിയോ, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പെടും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ അവിടെ പോയിട്ട് അവിടുത്തെ ജനങ്ങളുമായിട്ട് സംസാരിച്ചപ്പോൾ അവര് പറയുന്നത് പണ്ടായിരുന്നു ഈ ബീഹാറിന്റെ ചിത്രം എന്ന് നിങ്ങളെ മനസ്സിൽ കിടക്കുന്നവർ പറയും. ഇവിടെ പ്രശ്നമുണ്ട്, ഞങ്ങളിങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ എത്ര രാത്രി വേണമെങ്കിൽ 12 പോലീസ് നിങ്ങൾ രാത്രി 12 മണിക്ക് നിങ്ങൾ ഹൈവേയിൽ കൂടെ എവിടേക്ക് വേണം പോകുള്ളൂ, നിങ്ങൾക്ക് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ ഓരോ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുന്നു. അപ്പൊ നമുക്ക് അവിടുത്തെ ഭക്ഷണം അന്നത്ര ഇതായി തോന്നില്ല. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ദാളും ചപ്പാത്തി റൊട്ടിയും പറഞ്ഞു. അപ്പൊ രണ്ട്, അപ്പൊ ഞാൻ സാധാരണ ഒരു ദാള് വാങ്ങാൻ 80 രൂപ അവിടെ ബീഹാറിൽ കുറവാണ്, ബീഹാറിൽ നമുക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ഞങ്ങൾ പറയും സാധാരണ എടുക്കുമ്പോ ഇത്രയും പൈസ വാങ്ങുന്നുണ്ട്. ഒരു രണ്ട് ചപ്പാത്തി കഴിക്കും, രണ്ട് റൊട്ടിയെ കഴിക്കുള്ളൂ, അതിന് പത്ര അടുത്തുള്ള ഒരു പാത്രത്തിലാണ് ഈ ദാള് തരുന്നത്. അപ്പൊ ഒന്നും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നും മതി. അപ്പൊ ആ ഹോട്ടലുകാരൻ ചോദിച്ചു, എന്താ പറയുക നിങ്ങൾ ഇത്രയും കുറച്ച്, എന്താ നിങ്ങൾ ഇത്രയും കുറച്ച് കഴിക്കുന്നത്, ദാളും ഒക്കെ കഴിച്ചല്ലോ എന്താ. അപ്പൊ ഞങ്ങൾ നമ്മള് വേഷമൊക്കെ മുഷിഞ്ഞിരിക്കുകയല്ലോ, ഈ ഡ്രസ്സൊക്കെ അത്ര ഓടി കഴിഞ്ഞാൽ എന്താ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് കഴിക്കാത്തത് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞല്ല അത് മതിയെന്ന്, അല്ല പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കാതിരിക്കണം. ഇതുപോലെ ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിലും വന്നിട്ട് ഇവിടെ വരും, ഭക്ഷണം ഞാൻ ഭക്ഷണം കൊടുക്കും. നമ്മളിവിടെ വരും, നിങ്ങളൊക്കെ ഞങ്ങളുടെ അതിഥികളാണ്, കാശുണ്ടെങ്കിൽ തന്നോളൂ, ഇല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് പോയിക്കോളൂ. അങ്ങനെ പറഞ്ഞ ഒരേ ഒരു നമ്മളെ ഏറ്റവും മോശം എന്ന് പറയുന്നത് ബീഹാറിലാണ് നമ്മളോട്. അങ്ങനെ തന്നെ അനുഭവം പറഞ്ഞ അവിടുത്തെ ആൾക്കാർ, നിങ്ങൾ എന്ത് വേണം ചോദിച്ചോളൂ, നിങ്ങൾക്ക് ഏത് വഴിക്ക് പോകണം, ഒരു പ്രശ്നമില്ല. ആ സമയത്ത് ഞങ്ങൾ പിന്നെ ഗുജറാത്തിന് മധ്യപ്രദേശിലേക്ക് കിടക്കുമ്പോൾ പ്രശ്നമുണ്ടായിരുന്നു. പോലീസുകാരോട് ചോദിച്ചു എന്താ ചെയ്യേണ്ടത് സാർ, ഇങ്ങനെ 5 മണിയാവാറായി. അത് പറഞ്ഞ 6:30 മുമ്പ് ഇവിടുന്ന് ഒരു 25 കിലോമീറ്റർ കിടക്കും, കാട്ടിൻ്റെ ഉള്ളിൽ കൂടിയാണ് മധ്യപ്രദേശിലേക്ക് കിടക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഇതിന് നിങ്ങൾ പ്രത്യേകം കൊടുത്തോട്ട്, ലോക്കൽ പിള്ളേർ ഭയങ്കര മോശമാണ്, അവരിങ്ങനെ കവണ വെച്ച് അടിച്ചിട്ട് കല്ലോട്ട് നമ്മളെ ബൈക്കിലുള്ള ആളെ അടിച്ച് വീഴ്ത്തിട്ട് പൈസയൊക്കെ എടുത്തിട്ട് അവർ പോകും. വേറെ ഒന്നുമില്ല, അവർ ആ വണ്ടി വേറെ ഒന്നും എടുക്കും, നിങ്ങളുടെ കയ്യിൽ പൈസ നിങ്ങളുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ എടുക്കുക അവർ പോകും. അതുകൊണ്ട് നിങ്ങൾ ഒരു 6:30 മുമ്പ് ഒരു 20 കിലോമീറ്റർ കിടക്കണം, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ അപ്പൊ ഏറ്റവും മോശം എന്ന് പറഞ്ഞാൽ ബീഹാറാണ്. ഞങ്ങളെ സംബന്ധിച്ചവിടെ ഏറ്റവും നല്ല സ്ഥലം, വളരെ നല്ല വളരെ മാന്യമായ പെരുമാറ്റമാണ് അവിടെ. ഭക്ഷണത്തിനും എല്ലാത്തിനും ചാർജ് കുറവാണ്. ചൂട് മാത്രം സഹിക്കാൻ പറ്റില്ല എന്നുള്ളത്, അവിടെ ഒരു പ്രശ്നമില്ല. നമുക്ക് തീർത്തും പറയാം ബീഹാറിൽ പോകുമ്പോൾ ഒരു പ്രോബ്ലം ഇല്ല. അതായത് പണ്ട് കാലത്ത് വളരെ മോശമായിരുന്നു, അതായത് എന്താ ഒരിക്കലും ഒരു പേര് നഷ്ടപ്പെട്ട പിന്നെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതാണ് അവിടുത്തെ സത്യം. ശരിക്കും ബീഹാർ പക്ക സ്ഥലമാണ്, നമുക്ക് എന്തുകൊണ്ടും നമുക്ക് പോവാം. പോയിട്ട് ചെലവാണെങ്കിലും എല്ലാം കൊണ്ടും നമുക്ക് വേണ്ട 4 ദിവസം അവിടെ കിടന്ന് കറങ്ങിയത്. ഈ ചൂടിന്റെ ഒരു പ്രശ്നം മാത്രമേ വളരെ സാമ്പത്തികമായിട്ട് വളരെ ഇത് കിട്ടും, നമുക്ക് ബെനിഫിറ്റ് കിട്ടും. വളരെ ചെറിയ പൈസ എല്ലാത്തിനും നല്ല രീതിയിലുള്ള ഭക്ഷണവും നല്ല രീതിയിലുള്ള പെരുമാറ്റവും അവിടെ. ബീഹാറിൽ നിന്ന് പിന്നെ നേപ്പാള്, അത് ബിക്കരംഗഞ്ച്, അവിടെ നിന്ന് നമ്മള് പിന്നെ നേരെ സൊണോലിയാണ്, നമ്മുടെ ഇന്ത്യയുടെ അതിർത്തി.
നേപ്പാൾ ചെക്ക് പോസ്റ്റ്. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മള് പാസ് എടുക്കണം. നമ്മള് യാത്ര ചെയ്യുന്നതിന് നമുക്കല്ല, അതാണ് പലർക്കും അറിയാം. നമ്മള് ഇന്ത്യക്കാർക്ക് യാത്ര ചെയ്യാൻ അവിടെ പാസ് വേണം. പക്ഷെ നമ്മള് കൊണ്ടുപോകുന്ന വണ്ടിക്കുള്ള റോഡ് ടാക്സ് ആണ് ശരിക്കും. ഈ പാസ് എന്ന് പറഞ്ഞാൽ ശരിക്കും വണ്ടിയുടെ ടാക്സ് ആണ്. നമ്മുടെ ഒറിജിനൽ പേപ്പർ വേണം, ഒറിജിനൽ പേപ്പർ വേണം, നിർബന്ധമാണ്. ഇപ്പൊ ആരാണ് പോകുന്ന ആൾ അയാളുടെ പേരിലായിരിക്കണം വണ്ടി. ആ വണ്ടിയുടെ അതിന്റെ ഒറിജിനൽ പേപ്പർ കൊടുത്തിട്ട് നമുക്ക് 10 ദിവസം 8 ദിവസം എത്രയും വേണ്ടത് ആ വണ്ടിക്ക് മാത്രമുള്ള പാസ് എടുക്കുന്നത്. നമുക്ക് നേപ്പാളിലേക്ക് കടക്കുന്ന അവർക്ക് ഇങ്ങോട്ട് കടക്കുന്ന യാതൊരു വിധ റെസ്ട്രിക്ഷൻസും ഇല്ല. ആർക്ക് വേണം എങ്ങനെ വേണേ പോവാം. അങ്ങനെ ഞങ്ങൾ ഒരാഴ്ചത്തെ പാസ് എടുത്തു. കാരണം ഞങ്ങൾ 3 ദിവസം നിൽക്കുമെങ്കിലും എന്തെങ്കിലും കാരണവശാലും നമുക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ പിടിച്ച വലിയ പ്രശ്നമാണ്. അപ്പൊ ഞങ്ങൾ ഒരാഴ്ചക്കുള്ള പാസ് എടുത്തു. ഒരാഴ്ചക്കെടുത്ത് പാസ് എടുത്തപ്പോ എന്റെ വളരെ കാലം മുമ്പുള്ള സുഹൃത്ത് നേപ്പാളിലാണുള്ളത്. അപ്പോ അവര് പറഞ്ഞപ്പോ അവര് സൊണോലിയിൽ വന്ന് സൊണോലിയിൽ ഞങ്ങള് കടന്നു ബുട്ട്വാൾ വന്നിരുന്നു. ബുട്ട്വാളിൽ നിന്ന് അവരെ കൂടെ ഞങ്ങൾ അവരുടെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ ഒരു 3 ദിവസം അവിടുത്തെ യാത്രകളെല്ലാം പരിപാടികളെല്ലാം ചെയ്ത ശേഷം വൈകുന്നേരം എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലാണ് നേപ്പാളിൽ താമസിച്ചത്. 3 ദിവസം അവിടെയുള്ള പല സ്ഥലങ്ങളിലും പോയിരുന്നു. അവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇന്ത്യയിൽ ഇപ്പോൾ താജ്മഹൽ. അപ്പോൾ അവിടെ ഇപ്പൊ സ്ഥലം വാങ്ങിയിട്ട് അവിടെ താജ്മഹലിന്റെ അതേ രൂപമുണ്ട്. അപ്പൊ ഫ്രാൻസിൽ അങ്ങനെ എന്തെങ്കിലും ഇറ്റലിയിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട സാധനങ്ങളെല്ലാം അതേപോലെ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടാവും. വലിയ പ്രശ്നങ്ങൾ വന്നു. ഇവര് കൂടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഈ 3 ദിവസത്തെ യാത്ര ഇവരും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അവര് വന്നിട്ട് അവിടെ ബിസിനസ്സാണ്, ഈ ചെരുപ്പ് കടയൊക്കെ നടത്തുകയാണ്. അപ്പൊ അവര് കടയൊക്കെ ലോക്ക് ചെയ്ത് ഞങ്ങളുടെ കൂടെ 2-3 ദിവസം ഈ ഉണ്ടായിരുന്നു. അപ്പൊ അവര് പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി. അതിനുശേഷം 3-ാമത്തെ ദിവസം നമ്മള് പിന്നെ അവിടുന്ന് ഇറങ്ങി നേരെ കാഠ്മണ്ഡു എന്ന് പറയുമ്പോ അവിടുന്ന് ബുട്ട്വാളിൽ നിന്ന് ഏകദേശം ഒരു 220 കിലോമീറ്റർ അത്രയും ഓടാൻ പറ്റും. റോഡ് എന്ന് പറഞ്ഞാൽ മഹാമോശം. മഹാമോശം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓടിയെത്തില്ല. അങ്ങനെ കാഠ്മണ്ഡുവിൽ അന്ന് അവിടെ കാഠ്മണ്ഡു സ്റ്റേ ചെയ്തു. കാഠ്മണ്ഡുവിൽ നിന്ന് അടുത്ത ദിവസം അത് അവിടെ വന്നിട്ട് കാക്കരപത്തി നമ്മുടെ ഇങ്ങോട്ട് കിടക്കുന്ന അവിടെ വന്നിട്ട് അവിടെ സ്റ്റേ ആയി. കാരണം എന്താ പറയുക, അന്ന് തന്നെ പോരണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് കിടക്കണമെന്ന ഇലക്ഷന്റെ സമയമായതുകൊണ്ട് ആ സമയത്ത് അവര് അവിടെ നമ്മളെ അന്ന് കടത്തി വിടുന്നില്ല. എന്ന് മുഴുവൻ ഇവിടെ ഹോൾട്ടാണ് അവിടെ. പിന്നെ അവിടെയുള്ള ലോക്കൽ ഒരു ലോഡ്ജിൽ താമസിച്ചിട്ട് പിറ്റേ ദിവസമാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വെസ്റ്റ് ബംഗാളിലേക്കാണ്. സൊണോലി വഴിയാണ് ഇറങ്ങിയത്. കാക്കരപത്തി നമ്മള് കാക്കരപത്തിന്ന് പിന്നീട് നമ്മൾ ഇറങ്ങുന്ന നേരെ വെസ്റ്റ് ബംഗാളിലേക്കാണ്. വെസ്റ്റ് ബംഗാളിൽ നിന്നും പിന്നെ അടുത്ത് ആസാമിലേക്കാണ് പോയത്. ആസാമിലെ എന്റെ ഒരു റിലേറ്റീവ് ഉണ്ടായിരുന്നു. അപ്പോ ഞങ്ങൾ അവിടെ ഒരു 2-3 ദിവസം താമസിച്ചത്. അത് 2-3 ദിവസം താമസിച്ചെന്ന് പറയാൻ കാര്യം, ഞങ്ങൾ അന്ന് വന്ന സമയത്ത് അവിടെ മറ്റേ ടെററിസ്റ്റിന്റെ കുറച്ച് പ്രോബ്ലം ഉണ്ടായിരുന്നു. ഞങ്ങൾ വരുന്നതിന് ഒരു 15 കിലോമീറ്ററിന് മുൻപേ വെച്ചിട്ടാണ് ഒരു 9-10 പോലീസുകാരെ ഒരു വെടിവെച്ച് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് മുഴുവൻ അവിടെ പ്രശ്നങ്ങളായിരുന്നു. അപ്പൊ പുള്ളി പോലെ എന്തായാലും ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യും, നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് ആലോചിക്കാൻ പോകുന്ന കാര്യങ്ങൾ, ഇവിടെ വലിയ പ്രശ്നങ്ങളാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അങ്ങനെ ആസാമില് CISF ക്യാമ്പിൽ, പോലീസ് ക്യാമ്പിലാണ് ഞങ്ങൾ 3 ദിവസം താമസിച്ചത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഈ യാത്ര ചെയ്ത് വരുന്ന കാര്യങ്ങൾ അവിടുത്തെ കമാൻഡറോടെല്ലാം പറഞ്ഞു. അവർക്കൊക്കെ വലിയ അതിശയമായിരുന്നു. ഞങ്ങളിങ്ങനെ വണ്ടി ഞാനിങ്ങനെ വണ്ടി ഓടിച്ച് അവിടെ എത്തുന്ന അവസരം പിന്നെ അവർ പത്രക്കാരൊക്കെ പറഞ്ഞ് വിളിച്ച് അവിടെ ഞങ്ങൾക്ക് വലിയൊരു ഗംഭീര സ്വീകരണമൊക്കെ തന്ന് പത്രക്കാരെ വിളിച്ച് പത്രക്കാരെ കൊണ്ട് ഇതിൻ്റെ ഫോട്ടോസും മറ്റൊക്കെ എടുത്ത് അവിടുത്തെ എല്ലാ പത്രങ്ങളും അവിടുത്തെ ചാനലുകളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ പിന്നെ ഇങ്ങനെ പ്രശ്നമുള്ളതുകൊണ്ട് അവിടെ നിന്നുള്ള വില്ലേജുകളിലെ ഉൾഭാഗത്തേക്ക് വലിയ പ്രശ്നമില്ലാത്ത സ്ഥലങ്ങളൊക്കെ പോയിക്കും. അവിടെ വലിയ കുഴപ്പമില്ല, ഞങ്ങൾ നോക്കിക്കോളാം. ഞങ്ങൾ അന്ന് 2 ദിവസം അവിടെ അങ്ങനെ കറങ്ങി. ആ 2 ദിവസം കറങ്ങിയ ശേഷം പിന്നെ ഞങ്ങൾ അവിടുന്ന് ഈ മറ്റേ നമ്മുടെ ഈ CISF ക്യാമ്പിന്റെ അവിടെ കുറച്ച് ദൂരം കഴിഞ്ഞാൽ ഒരു 45 കിലോമീറ്ററോളം പോയി കഴിഞ്ഞാൽ ഭൂട്ടാനെത്തും. അപ്പോൾ അതിന് ഞങ്ങളുടെ റിലേറ്റീവ് ആയിട്ടുള്ള ആളും ഞങ്ങളുടെ കൂടെ വന്നു. ഞങ്ങൾ അവിടുന്ന് നേരെ ഭൂട്ടാനിലേക്ക് പോയി. ഭൂട്ടാൻ അവിടെ 45 കിലോമീറ്ററുള്ള ഭൂട്ടാനിൽ ഒരു ദിവസം മൊത്തമായിട്ട് കറങ്ങി. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി വീണ്ടും CISF ക്യാമ്പിലേക്ക് തന്നെ തിരിച്ചെത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ നമ്മൾ ഗോഹട്ടിയിൽ നിന്ന് ഡിബർഘട്ട് ആവും, അവിടെ നിന്ന് പിന്നെ ഗോൾഘട്ട്, അവിടെ നിന്ന് ഇമ്പാൽ, പിന്നെ നമ്മള് നോർത്ത് ഈസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. നോർത്ത് ഈസ്റ്റ് എന്ന് പറയുമ്പോൾ മിസോറാം, സിൽച്ചാർ, മണിപ്പൂർ, മേഘാലയ, ത്രിപുര, അങ്ങനെ എല്ലാം. അവിടെ ഏറ്റവും രസം തന്നെ നമുക്ക് ഏറ്റവും രസം മണിപ്പൂരിലെ ഭക്ഷണം. മണിപ്പൂരിൽ നമ്മൾ അവിടെ എത്തി ഭക്ഷണം കഴിക്കാനായിട്ട് ആദ്യം ഒരു ഹോട്ടലിൽ കയറി കഴിയുമ്പോൾ ഈ പച്ചക്കറിയുടെ 2-3 വിഭവങ്ങൾ ഇങ്ങനെ വലിയ പാത്രത്തിലാക്കി വെച്ചിരുന്നു. നമുക്ക് വേണ്ടത് എന്താണ്, ഒക്കെ ഹാഫ് ബോയിലിംഗ് ആണ്. നമുക്ക് വേണ്ട ഭക്ഷണത്തിന്റെ ഒരു പാത്രത്തിൽ ചാറോ കറിയോ നമ്മൾ കഴിച്ചതിന്റെ ബാലൻസിനെ നേരെ കൊണ്ടുപോയിട്ട് അവര്
അടുത്ത ആൾക്ക് കഴിക്കാനുള്ള ഭക്ഷണത്തിലേക്ക് കൊട്ടുകയാണ്. ഒന്നുമില്ല, കളയില്ല. നമ്മൾ കഴിച്ചു, നമ്മൾ കൈയൊന്നും ഇടുന്നില്ല. അപ്പൊ നമുക്ക് കറണ്ടി തന്നിട്ടുണ്ട്, അതൊന്ന് കോരി എടുത്ത് നമ്മൾ കഴിഞ്ഞ ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് മതി തന്നെ അവർ കൊണ്ട് അതിലേക്ക് ഒഴിക്കുന്നത്. അതാണ് അടുത്ത ആൾക്കാർക്ക് കൊടുക്കുന്നത്. പിന്നെ ചോറ് കൈകൊണ്ടേ വരുള്ളൂ. ചോറ് ഇങ്ങനെ കട്ട ചോറുകളായിരിക്കും. നമ്മൾ ചോദിച്ചിട്ട് നമ്മുടെ ആവശ്യത്തിൽ കൊണ്ടുവന്ന് പൊടിച്ചിട്ട് ഓരോ പീസായിട്ട് വെച്ചിട്ട് ഇത് അവിടെ ഒന്നും ചോദ്യം ചെയ്യാനൊന്നും പറ്റില്ല. അതാണ് മണിപ്പൂരിന്റെ ഒരു പ്രത്യേകത. പിന്നെ മണിപ്പൂര്, മേഘാലയ, ത്രിപുര, ഇത് ഇവരെല്ലാം വസ്ത്രധാരണം വളരെ ഡിഫറെന്റ് ആണ്, വളരെ രസകരമായ രീതിയിലുള്ള. അതെ, വളരെ എല്ലാം അത് അറിയാൻ പറ്റും അവിടെ മണിപ്പൂര് ആരാണ്, മേഘാലയക്കാരനാണ്, ത്രിപുരക്കാരനാരാണ്. ഇവരെല്ലാം വസ്ത്രം വളരെ വ്യത്യാസമാണ്, വളരെ എല്ലാം വേഗം വേഗം തിരിച്ചറിയും. അത്രയും ഇതാണ്. പിന്നെ നോർത്ത് ഈസ്റ്റ് നാഗാലാൻഡ്, നാഗാലാൻഡ് എന്ന് പറയുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ കഷ്ടമാണ് നോർത്ത് ഈസ്റ്റ് എന്ന് പറയുമ്പോൾ. ലേ ലഡാക്ക് പോകുന്നതിനേക്കാളും ഞങ്ങളൊക്കെ പോയിട്ട് ദിവസങ്ങളോളം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു അത്രയും ഓഫ് റോഡ് വണ്ടി ഓടിക്കാൻ പറ്റില്ല, 24 കിലോമീറ്റർ വരെ തള്ളിയിട്ടുള്ള ദിവസങ്ങളുണ്ട്. പിന്നെ നടക്കാൻ പറ്റില്ല, റോഡിൽ മുഴുവൻ ഗോട്ടിയേക്കൾ ഷേപ്പുള്ള കല്ലുകൾ, നടക്കാൻ പറ്റില്ല, അത്രയും മോശം. അങ്ങനെ ഗൂഗിൾ മാപ്പ് ആണെങ്കിൽ വല്ലാതെ ചതിക്കും. നമ്മളെ കൊണ്ടുപോകുന്ന റൂട്ട് ഒന്നും നമ്മളെ കാണാം, നമ്മൾ എവിടെ പോവാന്ന് അറിയാൻ. കാരണം ഈ പോയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ 5, 4, 3 കിലോമീറ്റർ മിനിമം തള്ളാത്ത സ്ഥലമാണ്, ഓടിക്കാൻ പറ്റില്ല. കാരണം റോഡിന്റെ തരികള നമ്മൾ അങ്ങനെ ആഗ്രഹിച്ചു, ഭക്ഷണം കിട്ടില്ല. ഒരു ദിവസം ഞങ്ങൾ ഭക്ഷണം കിട്ടാതെ വൈകുന്നേരം വരെ പറഞ്ഞു, ലാസ്റ്റ് ഒരു കുപ്പി വെള്ളത്തിന് അരക്കുപ്പി കുടിച്ചിട്ട് ലാസ്റ്റ് ചെളിവെള്ളം മലയിൽ വന്നിട്ട് ചെളി അത് ക്ലിയർ ഇല്ല. ആ വെള്ളം ഇനി അത് കുടിച്ചിട്ട് എവിടെ കര എപ്പോ കാണുന്നുള്ള ഒരു പിടുത്തവും ഇല്ല, ഒരൈഡിയ ഒന്നുമില്ല, ഒന്നുമില്ല. മനുഷ്യരെ പോലും ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒന്നും പറഞ്ഞുതരാറില്ല. നമ്മളിപ്പോ പെട്രോള് സംശയം കൊണ്ടിട്ട് ഇവിടെ പെട്രോൾ, അപ്പൊ അവര് പറയുന്ന മറ്റേ ഇവിടെ നമ്മുടെ ഈ മേഘാലയ പറയുന്ന എന്തെങ്കിലും ചോദിക്കും, ഒത്തു ഇത്രേ പറയുള്ളൂ. അത് എവിടെ എന്താന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ പോയാ എന്താണെന്ന് പറയും. ഇങ്ങനെ കാണിക്കും, ഇങ്ങനെ 2-3 മല ഇറങ്ങിയാലും പെട്രോൾ പമ്പ് ഒന്നും കാണില്ല. ഇങ്ങനെ ഒന്നും ചോദിച്ചാൽ അവർക്ക് അറിയില്ല. കാരണം അവരുടെ ലാംഗ്വേജ് ഒന്ന് പറയാൻ പറ്റാത്ത ഒരു ലാംഗ്വേജ് ആണ്, ഒന്നും മനസ്സിലാവില്ല. അത് പിന്നെ മാത്രം ഹിന്ദി ഒന്ന് അവരെന്തോ ഒരു ലാംഗ്വേജ് അവരുടെയാണ്. ഒരു സ്ഥലത്ത് പോയിട്ട് നല്ല തരുന്ന ദാഹിച്ചിട്ട് ചായ വെച്ചു, ചായ തരാൻ അവർ ഞങ്ങളെ വിളിച്ചിട്ട് കുറെ ആൾക്കാർ നോക്കിട്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും അവരങ്ങോട്ടും ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് ഞങ്ങളൊക്കെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് പിന്നെ ഞങ്ങൾക്ക് എന്തോ പന്തികേടായിട്ട് തോന്നി, വീടൊക്കെ ഇങ്ങനെ പച്ചക്കറി കാര്യമുണ്ട്. ഞങ്ങൾ വേഗം ഒന്നും അവർ പറയില്ല, അവർ പറയുന്ന ഒരു ഭാഷയും മനസ്സിലായി, അവര് പ്രത്യേകതരം രീതിയിലുള്ള സംസാരങ്ങളാണ്. പിന്നെ എന്താ പറഞ്ഞാലും ഏറ്റവും കഷ്ടമാണ് നമ്മൾ പോയപ്പെട്ട്, കാരണം ഞായറാഴ്ചകളിൽ പോയി പെട്ട് കഴിഞ്ഞാൽ ഹോട്ടലുകൾ ഉണ്ടാവില്ല, ഭക്ഷണം അതുകൊണ്ട് ഭക്ഷണം കിട്ടില്ല, പെട്രോൾ പമ്പ് ഉണ്ടാവില്ല. പിന്നെ കാട്ടിന്റെ ഉള്ളിലാണിത്, ഒന്നും നമുക്ക് അറിയില്ല എങ്ങനെയാണ് നമ്മൾ എവിടെ പോയി കയറുന്ന ഒരു. അതായത് നമുക്ക് ഇത് മാപ്പ് നോക്കി പോകാൻ പറ്റില്ല, ഗൂഗിള് എന്തായാലും ചതിക്കും. നമ്മൾ എങ്ങനെയൊക്കെ പോയാലും നമ്മൾ പോടും. അതിനേക്കാൾ ആരെയും കണ്ട് എന്തെങ്കിലും ചോദിച്ചു പോയി. ഇത് ഈ നാട്ടിലുള്ള പ്രത്യേകത ആ ജനങ്ങളില്ല, ജനങ്ങള് ഉണ്ട് ഇത്ര. അതെന്താ, നമ്മൾ ഈ മലയുടെ അടിയിൽ കൂടിയല്ലേ റോഡ്, പിന്നെ ടോപ്പിലാണ് ചെറിയ കുടിലുകൾ വെച്ചിട്ട്. അപ്പൊ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ആൾക്കാരെ കാണാൻ കഴിയില്ല. പിന്നെ എന്തെങ്കിലും കാരണവശാൽ വണ്ടിയോ എന്തെങ്കിലും പഞ്ചറാവോ പുട്ടോ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായി നമ്മൾക്ക് ആ വഴി, ഞങ്ങള് പോയ ആ റൂട്ടില് ഞങ്ങൾ രണ്ടുപേരല്ലാണ്ട് വേറൊരു മനുഷ്യനെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഒരു വണ്ടി പോലും ഞങ്ങൾ പോയി കണ്ടിട്ടില്ല ഈ നാഗാലാൻഡിലും മണിപ്പൂരൊക്കെ. ആ ഞങ്ങൾ ഇങ്ങനെ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോലെ ഈ ഒരു പക്ഷികളുടെ ഇതിന്റെയൊക്കെ ഒരു സൗണ്ട്, നമ്മളെ പേടിച്ചു പോകുന്ന രീതിയിലുള്ള സൗണ്ട് അങ്ങനെയൊക്കെ കേൾക്കുന്നല്ലാണ്ട് നമുക്ക് ഒന്നും കിട്ടില്ല, ഒരു സാധനം കിട്ടില്ല. അതാണ് വണ്ടി പോയി എന്ന് വെച്ചാൽ, കാരണം ഒരു വണ്ടി കേട് വന്നാൽ കൊണ്ടുപോയി വണ്ടി എടുത്തു കൊണ്ടുപോകണമെങ്കിൽ ഒരു വണ്ടി വരണ്ടേ, അത് വരില്ല. ഈ ഫോർ വീലർ ഒന്നും വരില്ല, ഈ ബൈക്കുകളും ഓഫ് റോഡാണ്, ബൈക്കുകളെ പോകും, വേറെ ഒരു വണ്ടികൾ കയറി വരില്ല. കാരണം ചില സ്ഥലത്ത് ഇത്രയുള്ള ചാലും നല്ല ഡെപ്ത് ഒരു കാര്യം, ഇങ്ങനെ ഇപ്പൊ ഒരു 4 വീലുള്ള ലോറി ആണെങ്കിലും വരില്ല, കടക്കില്ല. ഇത് പറയുമ്പോൾ നമ്മൾ കുഴിച്ചിങ്ങനെ സൈഡാക്കി ആക്കി വെച്ചാൽ ആ സൈഡ് കൂടെ സൈഡ് കൂടെ കയറ്റി പോകാനേ പറ്റുള്ളൂ. കാരണം മിക്ക സ്ഥലങ്ങളും ഉരുട്ടലാണ്, ഒരാള് സിംഗിൾ ആയിട്ടൊന്നും പോയിട്ട് പറ്റില്ല, എനിക്കൊക്കെ മതിയല്ല, അവനാണ് ഉരുട്ടുക, വേറെ വഴിയില്ല. ഒരാള് തള്ളു, ഇത്ര ലഗേജും ഇല്ല, തള്ളുക ഉരുട്ടുക 20 കിലോമീറ്റർ. ഞാനൊക്കെ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ 20 കിലോമീറ്റർ 22 കിലോമീറ്റർ തള്ളു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ദിവസം പോകണം, ഉച്ച കഴിയും. 20 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഉച്ച കഴിഞ്ഞു, പിന്നെ എങ്ങനെയെങ്കിലും ഭാഗ്യം കൊണ്ട് നമ്മൾ കരകയറുക എന്നല്ലാണ്ട് ഒരു ഐഡിയ കിട്ടില്ല. കാരണം ഞങ്ങൾ ലേ ലഡാക്ക് എന്നൊക്കെ പറയുമ്പോൾ ചെറിയ ദൂരേ ഉള്ളൂ, റോഡ് ദുർഘടമാണെന്നുള്ളു, ചെറിയ ദൂരേ ഉള്ളൂ. ഇതിനകത്ത് പോയി പെട്ട് കഴിഞ്ഞാൽ കടലിൽ പെട്ട പോലെയാണ്, എപ്പൊ കയറും എപ്പൊ ഇറങ്ങുന്നു പറയാൻ പറ്റില്ല. അത് പിന്നെ ഓരോരുത്തരുടെ അനുഭവം അതിനനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. കാര്യം എന്താ വെച്ചാൽ നമ്മൾ പോകുമ്പോ ഇപ്പൊ അവര് ഞങ്ങൾ വരുമ്പോ സമയത്ത് തന്നെ ടാറിട്ട് പോകുന്നുണ്ട്. അവര് പറയണ കഴിഞ്ഞ ആഴ്ച ഇട്ടതാണ്, അത് മൊത്തം അവിടെ നിന്ന് ഒടിച്ചു പോയതാണ്.
അപ്പൊ അതുകൊണ്ട് ഞാൻ പോയ പോലെ ആൾക്കാർ വേറെ ആൾ പോകുമ്പോ ഞങ്ങൾ അതിനെപ്പറ്റി വളരെയധികം കഷ്ടപ്പെട്ടു. ഭക്ഷണം പോലും കിട്ടാതെ വളരെ എഫർട്ട് എടുത്തിട്ട് ഞങ്ങള് അത് ഞാൻ നാഗാലാൻഡ് എത്തിയപ്പോ ഞാൻ പറഞ്ഞു ഇനി നമുക്ക് ബാക്കിയുള്ള സ്ഥലങ്ങൾ പോകണം, നമുക്ക് തിരിച്ചു പോയേക്കോഫീസ് പോകണം, വേണ്ട നമ്മൾ വന്നൊരു ഉദ്ദേശമല്ലേ, നമുക്ക് മുമ്പോട്ട് പോകാം. സത്യം പറഞ്ഞാൽ ഞാനത് പകുതി അവിടുന്ന് ഇട്ടു വരാമെന്ന്. കാരണം ഏറ്റവും വലിയ പ്രശ്നം ബുദ്ധിമുട്ട്, ഈ വണ്ടി തള്ളി കഴിഞ്ഞു എന്തെങ്കിലും ഒരു കഴിക്കാൻ കിട്ടണ്ടേ, അല്ലെങ്കിൽ നമുക്ക് ഇവിടുത്തെ ഭക്ഷണം ശരിയാവുന്നില്ല എന്നുള്ളതുകൊണ്ട് കിട്ടുന്നത്. ഒരു ദിവസമൊക്കെ വൈകുന്നേരം വരെ ഇത് തള്ളിക്കഴിഞ്ഞിട്ട് ഭക്ഷണം ഇല്ലെന്ന് വെച്ചാൽ രാവിലെ എന്തെങ്കിലും ചെറുതായിട്ട് രണ്ട് ചപ്പാത്തി കഴിച്ചിട്ട് ഇറങ്ങുക. ഇനി ഈ സാധനം ഓടിക്കുകയല്ല, ഉരുട്ടലാണ് പണി മിക്കവാറും. ഞാൻ പറയാം ആര് യാത്ര ഈ പറയുന്ന രീതിയിൽ ഈ സ്ഥലങ്ങൾ മേഘാലയ, ത്രിപുര, നാഗാലാൻഡ്, മണിപ്പൂർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോവുകയാണെങ്കിൽ ഒരിക്കലും അവൻ പറയില്ല ലേ ലഡാക്ക് കഷ്ടമെന്ന്. എന്റെ അനുഭവം അതാണ്, ആ കഷ്ടം പറയും ലേ ലഡാക്ക് സുഖാണെന്ന് പറയും. ലേ ലഡാക്കിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സംഭവം വളരെ മോശം റോഡാണ്, പുറകില് 10 മിനിറ്റോ 15 മിനിറ്റോ കൂടെ ഒരു വണ്ടിയെങ്കിലും വരും. ഈ ഞങ്ങൾ ഈ പോയ സ്ഥലങ്ങളിലൊന്നും ഞങ്ങൾ ഒരു മനുഷ്യനെ കാണാൻ കണ്ടിട്ടില്ല. അതാണ് ഒരാളെ പോലും കാണാനില്ല. ഇങ്ങനെ എന്തോ ഇങ്ങനെ പോയാൽ ഇങ്ങോട്ട് കയറി പോവാന്നുണ്ടെങ്കിൽ ഓഫ്ലൈനാണെങ്കിലും പോവുമല്ലോ, ഒരു പ്രതീക്ഷ ഇങ്ങനെ പോടി വൈകുന്നേരം വരെ ഓടുമ്പോഴാണ്. അപ്പൊ നമുക്ക് മാനസികമായി തളരും. കാരണം ജനങ്ങൾ എന്റെ പ്രശ്നമില്ല, നമ്മള് എപ്പോഴും പോകുമ്പോ അവിടെ ആരും ഇല്ലെങ്കിൽ നമ്മൾ ഓട്ടം വരും. നമ്മള് എത്ര ടൗണിലാണെങ്കിലും ആ വെളിച്ചില്ലേ നമുക്കൊരു ഇതുണ്ടാവുമല്ലോ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ പോലും കാണാനില്ല. അതാണ് ഏറ്റവും രസം, ഒരാളെ പോലും കാണാൻ കിട്ടും. നോർത്ത് ഈസ്റ്റ് കഴിഞ്ഞ് വീണ്ടും തിരിച്ച് ആസാമിന് മറ്റേ ഡൂബൈക്കാൻ വന്നിട്ട് തിരിച്ച് കൊൽക്കത്ത വഴിയാണ്. അതെ അതെ, കൊൽക്കത്ത വഴിയാണ് വെസ്റ്റ് ബംഗാൾ. വെസ്റ്റ് ബംഗാളിൽ നിന്ന് നമ്മളെ നേരെ ഒഡീഷ. ഒഡീഷ എന്ന് പറയുമ്പോ ഈ മറ്റേ ഓക്കിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. റോഡെല്ലാം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, നല്ല വർക്കുകൾ നടക്കുന്നു. ഇലക്ട്രിസിറ്റിക്കായിട്ട് നല്ല വർക്ക് അങ്ങനെയെല്ലാം നടക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മൾ ഒഡീഷ ഇത്. അവിടുന്ന് പിന്നെ നേരെ ആന്ധ്ര വിശാഖപട്ടണം അങ്ങനെ വന്നു. അങ്ങനെ വന്ന് ഞങ്ങള് ചിറ്റിയാള് വന്നു കൂടി. ചിറ്റിയാളിൽ എന്റെ ഒരു റിലേറ്റീവ് ഉണ്ട്, അവരുടെ വീട്ടില് ഞങ്ങളൊരു 4-5 ദിവസം കൂടുതൽ. കാരണം അവിടെ ഒരുപാട് സ്ഥലങ്ങൾ കറങ്ങാറുണ്ട്. ഹൈദരാബാദ് എന്ന് പറയുമ്പോ ഏറ്റവും കൂടുതൽ ഒരുപാട് സ്ഥലങ്ങൾ ചെയ്തത്. അപ്പൊ അങ്ങനെ ഇപ്പൊ 2 മാസത്തിൽ കൂടുതലായി വീട്ടിൽ നിന്ന് ഇറങ്ങി പറയുമ്പോ മോനും വൈഫും പറഞ്ഞ് ഞങ്ങള് ട്രെയിനിന് അങ്ങോട്ട് വരാം, അവിടെ നമ്മുടെ റിലേഷൻ ഉണ്ട്. അപ്പൊ അവിടെ എല്ലാ ദിവസവും വൈകുന്നേരം തിരിച്ചെത്തില്ല, അപ്പൊ നമുക്ക് അവിടെ കാണാന്ന് പറഞ്ഞു. പിന്നെ ഇവര് ഹൈദരാബാദ് വന്നു. അങ്ങനെ ഹൈദരാബാദ് അല്ല, ചിറ്റിയല്ല, നൽഗോണ്ട ചിറ്റിയൽ അവിടെ ഇവിടെ വന്നപ്പോ പിന്നെ ദിവസം രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഞങ്ങൾ ഇങ്ങനെ പല സ്ഥലങ്ങളിലും പോയി. നൈറ്റ് മാത്രം ഇവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടി ഒരു വൈഫും മോനൊക്കെ കുടുംബക്കാരെ വീട്ടിൽ നിന്ന് ചില ദിവസങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ഞാൻ അവന്റെ പകരം മോനെ കൂട്ടിട്ട് പോകും. രാവിലെ പോകുന്ന ഓരോ സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങാൻ പോകുമ്പോൾ അങ്ങനെ മോനെ കൂട്ടിട്ട് പോകും. അപ്പൊ അവിടെ എന്താണെങ്കിൽ നമുക്ക് മാക്സിമം ഈ കിലോമീറ്റർ കവർ ചെയ്യാൻ വേണ്ടിട്ട് പിന്നെ താമസിക്കാനുള്ള സൗകര്യം എല്ലാം കൂടി നോക്കി എല്ലാം വന്നോണ്ട് അവിടെ ഒരു 5-6 ദിവസം എന്നിട്ട് അവിടെ ഗവൺമെന്റ് പല സ്ഥലങ്ങളും രാമുജി അങ്ങനെയൊക്കെയുള്ള ഓരോ പാർക്കുകള് മറ്റേ സ്ഥലങ്ങൾ ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെ എല്ലാ ദിവസം രാവിലെ ഒരു 5 മണിയാകുമ്പോ പോകും, ഒരു വൈകുന്നേരം ഒരു 7 മണിയാകുമ്പോഴേക്കും തിരിച്ചു വരും. അങ്ങനെ പല സ്ഥലങ്ങളായിട്ട് മൊത്തം കറങ്ങി അങ്ങനെ പിന്നെ നേരെ പിടിച്ചത് അവിടുന്ന് ഹൈദരാബാദ് നേരെ പിന്നെ ബാംഗ്ലൂർ. ബാംഗ്ലൂർ ഒന്നും പ്രത്യേകിച്ച് കാണാൻ ഒന്നില്ല. നേരെ ബാംഗ്ലൂർ വന്നു. ബാംഗ്ലൂർന്ന് ഒരു സസ്സല്ല, ബാംഗ്ലൂർ വരെ എത്തി കഷ്ടി എത്തിയുള്ളു. ബാംഗ്ലൂർ എത്തി, ബാംഗ്ലൂര് ഏകദേശം ബോർഡർ ആവുന്ന റൂം എടുത്തു. പിന്നെ പിറ്റേ ദിവസം തന്നെ ബാംഗ്ലൂർന്ന് നേരെ സേലം, സേലത്തുനിന്ന് പാലക്കാട് വന്നു. പാലക്കാട് രാത്രിയായി എത്താറായപ്പോ, പാലക്കാട് രാത്രി എത്തിയ ഒരു 2 മണിക്കൂർ വീട്ടിൽ തന്നെ റെസ്റ്റ് ചെയ്തോളൂ. പിന്നെ ഞങ്ങൾ നേരെ കോട്ടയം പോയി, അങ്ങനെ വൈക്കം പോയി. വൈക്കം പോയി ഈ വൈക്കം വരെ എത്തി തന്നെ കറക്റ്റ് തന്നെ ഞങ്ങൾ പറഞ്ഞു 27,481 കിലോമീറ്റർ വണ്ടി ഓടി. അതാണ് നമ്മളിവിടുന്ന് പോകുമ്പോൾ മൊത്തം 82 ദിവസം കൊണ്ടാണ് ഈ പരിപാടി എല്ലാം തീർത്തു വന്നത്. 82 ദിവസം എന്ന് പറഞ്ഞാൽ വണ്ടി സത്യം പറഞ്ഞാൽ ഓടിയിരിക്കുന്ന 70 ദിവസങ്ങളല്ലോ. 10 ദിവസങ്ങളും ഞങ്ങൾ പല കാരണങ്ങൾ കൊണ്ട് ബ്രേക്ക് വന്നു. സർവീസും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള 10 ദിവസം പോയിട്ടുണ്ട്. അപ്പൊ ഏകദേശം നമ്മൾ ഉദ്ദേശിച്ച 90 ദിവസം ലീവ് കിട്ടിയെങ്കിലും ഏകദേശം 70 ദിവസം, അതല്ല നമുക്ക് കുറച്ചുകൂടി ഒരു 100 ദിവസം ലീവ് കിട്ടുകയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു 50,000 കിലോമീറ്റർ ഒക്കെ നമുക്ക് ഓടി, അതായത് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും നല്ല സ്ഥലങ്ങളിലൂടെ ഒക്കെ ഓടി എത്താൻ പറ്റുമായിരുന്നു.
നല്ല പ്രശ്നം നമ്മുടെ ലീവും അതിന്റെ പരിധിയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മള് കാൽക്കുലേറ്റ് ഇതിലുള്ള ഏറ്റവും വലിയ പ്രശ്നം ഓരോ ദിവസവും യാത്ര ചെയ്യുമ്പോൾ മനസ്സിൽ നമ്മൾ ദിവസം ഇങ്ങനെ പോയിക്കൊണ്ട് കിട്ടും. നമുക്ക് ഡ്യൂട്ടിക്ക് ഇവിടെ സമയത്ത് എത്ര ഉണ്ട്, ഇപ്പൊ അന്ന ദിവസങ്ങളിൽ എത്തണ്ടേ, അതുകൊണ്ടാണ്. പിന്നെ ഈ 52 ദിവസം കഴിഞ്ഞ പിന്നെ പ്രത്യേകിച്ച് എന്താ നമ്മൾ ഓടി ഓടി ഇങ്ങനെ എത്തിക്കഴിയുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഒരു സ്ഥലമില്ല, കേരളത്തിലൊന്നും ഓടിയിട്ട് ആവില്ല, എപ്പോഴും തിരക്കുള്ള സ്ഥലങ്ങളായിരിക്കും. പിന്നെ നമ്മളിപ്പോ അതുകൊണ്ട് തന്നെ 52 ദിവസം കൊണ്ട് അവിടെ 90 ദിവസം ലീവ് ഉണ്ടായിരുന്നെങ്കിൽ 52 ദിവസം കൊണ്ട് സ്റ്റോപ്പ് ചെയ്ത് മുന്നോട്ട്, പിന്നെ 3-4 ദിവസം റെസ്റ്റ് ഒക്കെ എടുത്ത് അടുത്ത ദിവസം ഇങ്ങനെ ഡേറ്റിന് ഡ്യൂട്ടി ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഒരു വലിയൊരു അല്ലെ കൊറേ കാലത്തിന് ശേഷം ഇങ്ങനെ ഫുൾ ട്രിപ്പ് ചെയ്യാൻ പറ്റി ഇനിയിപ്പോ കുറച്ച് ഈ വർഷം ബ്രേക്ക് 10 വർഷം കഴിഞ്ഞതേ ഉള്ളൂ. ഇനിയിപ്പോ ഇങ്ങനെ ലോങ് ലീവ് കിട്ടോ? കുറവാണെങ്കിലും ചെറിയ ചെറിയ നല്ല സ്ഥലങ്ങളും നല്ല ട്രിപ്പ്, ഒരാഴ്ചയ്ക്കുള്ള ലീവ് കഴിഞ്ഞാൽ ഒരാഴ്ച 10 ദിവസം അങ്ങനെയൊക്കെ ചെറിയ ട്രിപ്പിൽ പോവാത്ത സ്ഥലങ്ങളിലൊക്കെ വേണമെങ്കിൽ. അതെ അതെ, ഞങ്ങള് ലേ ലഡാക്ക് നമ്മളൊരു സ്വപ്നമാണ്, അത് നമ്മൾ ആ സമയം നോക്കിട്ട് ഞങ്ങള് മിക്കവാറും അത് കാറിൽ പോവാന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് ഒന്ന് പോകണമെന്നുണ്ട് ഞങ്ങൾക്ക്, ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് അവിടെ പോകാൻ പറ്റുന്നത് അത് മാത്രം. അല്ലാതെ അതിനുവേണ്ടി വണ്ടി എടുത്ത് പോല അവിടെ പോയിട്ട് ഡൽഹി ചെന്ന് വണ്ടി എടുത്ത് അങ്ങനെ ചെയ്യാന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോ നമ്മുടെ ഈ പുതിയ ഒരു എന്താ പറയാ ട്രാവൽ എക്സ്പീരിയൻസ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളും ഇതുപോലത്തെ നല്ല നല്ല ട്രിപ്പുകളെല്ലാം ചെയ്യാൻ പറ്റതെന്ന് വിഷ് ചെയ്യുന്നു. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ഷെയർ ചെയ്യുക, മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് സീ യു ഓൺ നെക്സ്റ്റ്.